ഒക്കെ മാത്രം എടുത്തു കൊടുക്കല്ലേ. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഇഷാൻ ആൻഡ് സ്പൈസസ്. നമ്മളത് അങ്ങനെ ലുലു മോളിലോട്ട് പോവുകയാണ്. ഒരുപാട് വീഡിയോസ് ഒക്കെ കണ്ട് കണ്ട് ടെംപ്റ്റ് ചെയ്ത് അവിടെ എത്തണം പോകണം എന്നുള്ള ആ ഒരു എക്സൈറ്റ്മെന്റിൽ പോയി എത്തിയതാണ്. വീക്കെൻഡിലല്ല നമ്മൾ പോയത്, വീക്ക് ഡേയ്സിലാണ് പോയത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ വീഡിയോസ് ഒക്കെ കണ്ട് ആക്ച്വലി ലുലു മോളിനകം ഫുൾ ചുറ്റി കണ്ടതുപോലെ ഞങ്ങൾ പോയതിനേക്കാളും ഏറ്റവും കൂടുതൽ വീഡിയോസ് കണ്ടപ്പോഴത്തേക്കാണ് ഇതിനകത്ത് എന്തൊക്കെ ഉണ്ട് ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായത്. നമ്മൾ പോയപ്പോഴത്തേക്ക് എന്തൊക്കെ കണ്ട്, ഞങ്ങൾക്ക് എന്തൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എന്നുള്ളതൊക്കെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളിത് ഉള്ളിലോട്ട് പോവുകയാണ്. പാർക്കിംഗ് ഒക്കെ നല്ല സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റെഡ് ആൻഡ് ഗ്രീൻ സിഗ്നൽ നോക്കിയിട്ട് നമുക്ക് കൺഫ്യൂസ് ആവാതെ പെട്ടെന്ന് കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ പറ്റും. അതെനിക്ക് ഒരു ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറായിട്ട് തോന്നി. ട്രാവൽ ടയർഡ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. പിന്നെ അവനൊന്ന് ഹാപ്പി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫണ്ടൂറയിലോട്ട് പോയി. അങ്ങോട്ട് പോയി കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും അനിയനും കൂടെ ഞങ്ങൾ ഇവിടെ കുറ്റവാനായി. Thank you.
എല്ലാം മാറ്റിയ ആക്സിലേറ്റർ കീഴ ഇപ്പൊ വിളിക്കല കള മക്കളെ നല്ല ഉന്നാണ് എവിടെ കയ്യിൽ തോക്ക് മാത്രം എടുത്തു കൊടുക്കല്ലേ Thank you.
എന്തെങ്കിലും ഫീലിംഗ് എന്തെന്ന് കേറിങ്ങോടെ ഇരിക്കണം വള ഇപ്പഴേ വളക്കടാ അയ്യോ ഒരു മിനിറ്റ് പോ
അങ്ങനെ ഞങ്ങൾ വി ആറിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഫണ്ടൂറയിൽ നിന്ന് ഇറങ്ങി ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോയി. ഹൈപ്പർ മാർക്കറ്റിൻ്റെ വീഡിയോസ് ഒന്നും പ്രത്യേകിച്ച് ഷൂട്ട് ചെയ്തില്ല. അവിടെ നിന്ന് കുറച്ച് തിങ്സ് ഒക്കെ വാങ്ങി ഇറങ്ങിയതല്ലാതെ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുത്തില്ല. യൂട്യൂബിൽ തന്നെ ഒരുപാട് ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ വീഡിയോസ് ഒക്കെ ഉള്ളത് കാരണം ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലെ വീഡിയോസ് ഒന്നും എടുത്തില്ല. ജസ്റ്റ് ഇത് അങ്ങനെ ലുലു മോളിന് ഒരു ബൈ ബൈ ഒക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. ഈ വീഡിയോയുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ്.